നമസ്കാരം, മിസ്റ്റി ടി വിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വേറിട്ട ആശയമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനുഷ്യനിലേക്ക് പരിണാമം സംഭവിക്കുന്ന ഏതോ വേളയിലാണ് ചിന്തയും ചിന്തിക്കാനുള്ള കഴിവും നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള ഓരോ ചിന്തകളിൽ നിന്നുമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഭൂമി ഉരുണ്ടതാണെന്നും അതിൻ്റെ ഉപരിതലത്തിലാണ് നാം വസിക്കുന്നതെന്നും നമുക്കറിയാം. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഈ ഭൂമിയുടെ അടിയിൽ ബഹിരാകാശമായിരിക്കുമോ? ഇങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്നാണ് കുറച്ച് ശാസ്ത്രജ്ഞർ ഭൂമി കുഴിച്ചു നോക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇതുവരെ കുഴിച്ചതിൽ ഏറ്റവും ആഴം കൂടിയ കുഴി റഷ്യയിലെ കോള കുഴൽക്കിണറാണ്. ഇതിന് തറനിരപ്പിൽ വാവട്ടം വളരെ കൂടുതലും പിന്നീട് പല ശാഖകളായി താഴേക്ക് പല കുഴികളുമായാണ് ഉള്ളത്. അതിൽ SG3 എന്ന് പേരുള്ള കുഴിയാണ് ഏറ്റവും ആഴം കൂടിയത്. അതിന് ഏകദേശം നമ്മുടെ തലവട്ട വിസ്താരം വരും, അതായത് 23 സെൻറ്റിമീറ്ററോളം. 12 കിലോമീറ്ററിൽ അല്പം കൂടുതൽ ആഴവുമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 12.26 കിലോമീറ്റർ. പക്ഷേ അത് നമ്മുടെ ഭൂമിയുടെ പുറന്തോടിൻ്റെ വെറും 1/3 മാത്രം ആഴമേ ഉള്ളൂ. ഈ 12 കിലോമീറ്റർ ആവട്ടെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തിൻ്റെ 1% പകുതിയുടെ പകുതി ആഴം മാത്രമേ ഉള്ളൂ. വജ്രം മുന്നെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് കുഴിയുടെ ആഴം കൂട്ടാൻ പല പ്രാവശ്യം ശ്രമിച്ചതാണ്. എന്നാൽ എപ്പോൾ ഡ്രില്ല് അവിടെ നിന്ന് ഉയർത്തുന്നുവോ അപ്പോഴൊക്കെ ചൂട് കൂടിയ മണ്ണ് വന്ന് ആ കുഴി മൂടപ്പെടുന്നു. കല്ലും മണ്ണുമൊക്കെ ഉരുകി തുടങ്ങുവാൻ തക്ക ചൂടാണ് കുഴിയിൽ. ഭൂമിയുടെ കേന്ദ്രത്തിലെ ചൂട് 6000 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ആണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങോട്ടുള്ള ദൂരമാണെങ്കിലോ 6371 കിലോമീറ്റർ. ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരത്തിൻ്റെ വെറും 1% പോലും കുഴിക്കുവാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതീക്ഷിതലും കൂടിയ ചൂടായതിനാലും മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ശക്തമായതോടും കൂടി 1992 ഈ ശ്രമം റഷ്യ ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ അടിയിൽ എന്താണ് ഉള്ളതെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയായി മാത്രം അവശേഷിക്കുന്നു.